ചിന്നുവിൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. യാത്ര എന്ന് പറയുമ്പോൾ ദൂരേക്കൊന്നുമല്ല, അധികം പൈസ ചെലവുമില്ല. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന വാഴാനി ഡാമിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പിന്നിലേക്ക് ഓടുന്ന പച്ചപ്പും മരങ്ങളും കടന്ന് പുതിയ കാഴ്ചാനുഭവം തേടി വാഴാനിയിലേക്ക്. ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഞായറാഴ്ചയായിട്ടും സന്ദർശകരുടെ തിരക്കൊന്നുമില്ലായിരുന്നു. സൂര്യൻ വിതരണം ചെയ്യാൻ പോകുന്ന കൊടും ചൂടിന് ഓർത്താകണം ഒരു അവധി ദിവസമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ച തിരക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് പാർക്കിങ്ങിൻ്റെ ഫീ അടച്ച് നമ്മൾ മുന്നോട്ട് നടന്നു. മരങ്ങൾ ആരോ വച്ചുപിടിപ്പിച്ച പോലെ അനുസരണയോടെ വരിയൊപ്പിച്ച് നിൽക്കുന്നുണ്ട്. കൊഴിഞ്ഞു വീണ മഞ്ഞപ്പൂവുകൾ ഒരു മഞ്ഞപ്പരവതാനി വിരിച്ച് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നുണ്ട്. മേലോട്ട് കയറിപ്പോകുമ്പോൾ ഒരു തരി വെയിലിനെ പോലും കടത്തിവിടാതെ യാത്രയിൽ കാക്കാൻ മാനം മുട്ട് ഉയരുള്ള മരങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നതാണ് റോക്ക് ഗാർഡൻ. അവിടെ നമ്മെ കാത്ത് ഒരു കോൺക്രീറ്റ് കടുവ നിൽപ്പുണ്ട്. ഫോട്ടോസ് എടുക്കണമെങ്കിൽ അടുത്ത് പോയി ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഡാമിൽ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡാമിലെ വെള്ളം കൃഷിക്കും അതുപോലെ കുടിവെള്ള ആവശ്യത്തിനായിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. വെയിലിന് നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ ഈ വെയിലത്ത് നനയാൻ കരുതി തന്നെ മുന്നോട്ട് നടന്നു. വെയിൽ നൽകുന്ന നിഴലുകളെ തേടി സന്ദർശകർ ഭൂരിഭാഗവും മരച്ചുവടിലേക്ക് നടന്നു നീങ്ങുന്നുണ്ടായിരുന്നു. താഴെ അവിടെ കാണുന്നതാണ് പൂന്തോട്ടം. പൂന്തോട്ടത്തിനോട് ചേർന്ന് കുട്ടികൾക്കായി ഒരു പാർക്കും അവർ ഒരുക്കിയിട്ടുണ്ട്. ഡാമിലെ വെള്ളത്തിന് ചെറിയൊരു പച്ച നിറമുണ്ടായിരുന്നു. പച്ചയുമായി യാതൊരു ബന്ധമില്ലാഞ്ഞിട്ടും വെള്ളത്തിന് പച്ചവെള്ളം എന്ന് വിളിക്കുന്നതിന് പൊരുത്തമില്ലായ്മ ഒരു നിമിഷം ചിന്തിച്ചു.
പച്ചപ്പാർന്ന മരങ്ങൾ മാത്രമല്ല, ചുടുകാറ്റേറ്റ് നരച്ചുപോയ വൃക്ഷക്കൂട്ടങ്ങളും ദൂരെ കാണാമായിരുന്നു. ഡാമിലെ വെള്ളം മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണിത്. അങ്ങോട്ട് നമുക്ക് പോകാൻ അനുവാദമില്ല കേട്ടോ. ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിനെ കുറിച്ച് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. വാഴാനിയിലെ ഏറ്റവും പ്രധാന ആകർഷണ കേന്ദ്രമാണിത്. പടവുകൾ ഇടതുവശത്തായി താഴെ ഒരു കുളവും വലതുവശത്തായി പാറക്കെട്ടും കാണാം. ഡാമിൻ്റെ ഷട്ടറുകളും വലതുഭാഗത്തായി കാണാം. പാലത്തിലൂടെ നടന്നും ചാടിയും തുള്ളിക്കളിച്ചും കുട്ടികളെ പോലെ കുറേ നേരം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. ഇതാണ് നമ്മുടെ ഗാർഡൻ. കാണുമ്പോൾ തന്നെ ഉള്ളിലൊരു പച്ചപ്പ് നിറയുന്നുണ്ടല്ലേ. ഒരുപാട് ഭംഗിയുള്ള ചെടികളും പൂക്കളും പൂമരങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സ്ഥിരം മടുപ്പുകൾക്കും ഓട്ടപ്പാച്ചിലിനും അപ്പുറം ഒരു അപ്പൂപ്പൻ താടി പോലെ പാറിപ്പറന്ന് നടക്കാൻ ആർക്കാ ആഗ്രഹമില്ലാത്തതല്ലേ. എല്ലാം മറന്ന് ഈ മരത്തണലിൽ പാടിയും പറഞ്ഞും ചിരിച്ചും പിന്നെയും പറഞ്ഞും ചിരിച്ചും ഒരുപാട് നേരം ഞങ്ങളിരുന്നു. ഊഞ്ഞാലുകൾ ഇഷ്ടമാണോ? ഊഞ്ഞാലാടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവോ? ഊഞ്ഞാലെന്ന് കേൾക്കുമ്പോൾ ഓണവും നമ്മുടെ പഴയ കുട്ടിക്കാലവും ഒക്കെ ഓർമ്മ വരുന്നുണ്ടാവും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഈ മരച്ചില്ലകളിലൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന ഊഞ്ഞാലുകളാണ് കേട്ടോ. എല്ലാ ഊഞ്ഞാലിലും കുട്ടികൾ കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഊഞ്ഞാലാട്ടങ്ങളൊക്കെ കഴിഞ്ഞ് സർക്കിൾ ഷേപ്പിലുള്ള ഓപ്പൺ സ്റ്റേജോട് കൂടിയ ഒരു ആംഫി തിയേറ്ററിലേക്കാണ് നമ്മൾ വന്നത്. വെയിലും നിഴലും ഇടകലർന്ന പടവുകളിൽ കുറേ നേരം ഞങ്ങൾ വെറുതെ ഇരുന്നു. വൃത്താകൃതിയിലുള്ള സ്റ്റേജിൽ കയറി നിന്ന് കുട്ടികളൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഈ സ്റ്റേജിലെ ഇടയ്ക്ക് പ്രോഗ്രാമുകളൊക്കെ നടക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് സമയം കൂടി അവിടെ ചെലവഴിച്ച് ഞങ്ങൾ മടക്കയാത്ര തിരിച്ചു. നമ്മുടെ മടക്കയാത്ര പൂമല ഡാമിലേക്ക് പോകുന്ന വഴിയിലൂടെയായിരുന്നു. ഡാമിൽ നിറയെ വെള്ളമുണ്ട്. എത്താറായപ്പോൾ തന്നെ നമ്മൾ ക്യാമറ ഓണാക്കി വെച്ചു.
നമ്മളിവിടെ വണ്ടി നിർത്തിയില്ല കേട്ടോ. പിന്നീട് ഒരിക്കൽ വരണമെന്ന് പറഞ്ഞുറപ്പിച്ച് പുറത്തുനിന്ന് കാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലേക്ക് മടങ്ങി. മെയിൻ എൻട്രൻസ് ഫോട്ടോ എടുക്കാൻ വണ്ടി ഒന്ന് സ്ലോ ചെയ്തു. ഓരോ യാത്രയും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. എത്രയോ സുന്ദരമായ പകലുകൾ കാണാതെ കേൾക്കാതെ ആസ്വദിക്കാതെ തള്ളിവിട്ടിരിക്കുന്നു. സമയമില്ലെന്ന് പറഞ്ഞ് മാറ്റിവെച്ച യാത്രകളൊക്കെ പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളൂ. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പ്രതീക്ഷിക്കുന്നു. അടുത്ത യാത്രയിൽ വീണ്ടും ഒന്നിച്ചു കാണാമെന്ന വിശ്വാസത്തോടെ യാത്രക്കാരി ചിന്നു.